കൂടുതലും കോമഡി ടച്ച് ഉള്ള വേഷങ്ങളാണ് ചെയ്യുന്നത്. ഇതിനെ കുറിച്ച് കുട്ടികളുടെ അഭിപ്രായം എന്താണ്? ഇല്ല, ഇവരങ്ങനെ പ്രത്യേകിച്ചൊരു വിലയിരുത്തലുകൾ അങ്ങനെ നടത്താറില്ല. ഇവരെ പടങ്ങൾ കാണാറ്, എല്ലാ സിനിമ, അത് എന്റെ സിനിമ അല്ല, എല്ലാ സിനിമകളും കാണും. എനിക്കത് കൊറോണ കാലത്ത് വീട്ടിൽ നിന്ന് ആളുകൾ പടം കാണാൻ മടിച്ച സമയത്തും ആദ്യം ഇറങ്ങിയ മാസ്റ്റർ, വിജയന്റെ മാസ്റ്ററും മുതലുള്ള എല്ലാ സിനിമകളും ഇവര് കണ്ടിട്ടുണ്ട്. ഇന്ന വേഷം എന്നുള്ള കാര്യത്തിൽ അവർക്ക്. പിന്നെ ഞാൻ ഈ ജോആൻ ജോ ചെയ്തപ്പോ എന്നോട് പറഞ്ഞു, അപ്പൊ ഇത്തരം പരിപാടികളും നല്ലതാണ്. അതുപോലെ തന്നെ ലവ് എന്നൊരു സിനിമയുണ്ട് ഖാലിദ് റഹ്മാൻ, അതിനകത്ത് ഞാൻ ഒറ്റ സീനേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ഒരു ചെറിയ ഇമോഷനും ഒരുത്തണ്ട് അടിയൊക്കെ കൊടുക്കുന്നൊരു, അത് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു കണ്ടവർക്കൊക്കെ ഭയങ്കര മതിപ്പായിരുന്നു. അപ്പൊ അതും ഇടയ്ക്ക് മാറി ചെയ്യുന്ന നല്ലതാന്ന് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ ചില നല്ല പടങ്ങൾ വരുമ്പോ ഇവര് നല്ലതാ, അപ്പൊ അത് ചെയ്യപ്പോ എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ അവരോട് തന്നെ ചോദിക്കാം, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വേഷം പറയാൻ പറഞ്ഞാൽ? അങ്ങനെ വെച്ചാ ഹൃദയത്തിൽ അപ്പനെ ഞങ്ങൾക്ക് ഇഷ്ടം. ഓക്കെ, അത് സ്നേഹനിധിയായ അച്ഛൻ അല്ലേ? ഓക്കെ, ആ അപ്പനെ പോലെ ആണോ യഥാർത്ഥ ജീവിതത്തില്? കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നല്ല മാർക്ക് വന്നിട്ടുണ്ട്. അയ്യോ, പിന്നെ അന്ന പപ്പ എന്ന നിലയിൽ എങ്ങനെയാണ് ജോണി ആന്റണി? പൊളിയാണ്. എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്? വാക്കുകളിലൂടെയാണോ സമ്മാനങ്ങളിലൂടെയാണോ? നടൻ എന്ന നിലയില് ഭർത്താവ് എന്ന നിലയിലും ഷൈനിക്ക് പറയാനുള്ളത്, ഒരു നല്ല വേദിയാണിത്, പറഞ്ഞോളൂ. ഭർത്താവ് എന്ന നിലയ്ക്ക് എനിക്ക് നല്ലൊരു ഭർത്താവ് തന്നെയാണ്, എന്റെ കുട്ടികളുടെ നല്ല അച്ഛനാണ്. ഓക്കെ, അത് മതി, ക്ലീൻ സർട്ടിഫിക്കറ്റ് ആണല്ലോ. പിന്നെ പോരേ. ഷൈനി ഈ സംവിധായകനായിരിക്കുമ്പോഴും നടനായിരിക്കുമ്പോഴും ഉള്ള വ്യത്യാസം എന്താണ് ഷൈനി ജോണിയിൽ കണ്ടിട്ടുള്ളത്? സംവിധായകനായിരുന്നു ഭയങ്കര ദേഷ്യവും അരിശവും കൂടുതലായിരുന്നു. നടനായി കഴിഞ്ഞപ്പം ഭയങ്കര സൈലന്റ് ആയിട്ടുണ്ടോ? അതെല്ലാരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാരും പറഞ്ഞു. ജോണി ഈ സംവിധായകൻ എന്ന നിലയിൽ എപ്പോഴും ഇങ്ങനെ ടെൻഷൻ, അത് റെഡിയാക്കുന്ന എനിക്ക് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഞാൻ ചിക്കാരിശംഭു അഭിനയിച്ചപ്പോ ജോണി ജോണി അഭിനയം കുഴപ്പമില്ല, ജോണി ഒന്നും ചെയ്യാൻ പറ്റും, പക്ഷെ ജോണിയിൽ അഭിനയിക്കുമ്പോൾ ഒരു സംവിധായകനുണ്ട്, അതങ്ങെടുത്ത് കളഞ്ഞേക്കണം. കാരണം അനീഫ്കയ്ക്ക് പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു അത്രേ. അനീഫ്ക ഒരുപാട് പണം ഡാറ്റ ചെയ്തിട്ടുണ്ടല്ലോ മമ്മൂക്കയോട്. അപ്പൊ മമ്മൂക്ക പറഞ്ഞ ഉദാഹരണം, ചോദ്യവും ഉത്തരവും, അതായത് ഇപ്പം മമ്മൂക്കയോട് അനീഫ്ക പേര് ചോദിക്കുക, നിന്റെ പേരെന്നാ? രാമൻകുട്ടി എന്നായിരിക്കും മമ്മൂക്ക പറയണമെങ്കിൽ, നിന്റെ പേരെന്താ? കിട്ടിയില്ല ഉടനെ, രാമൻകുട്ടി എന്ന് അനീഫ്ക അതല്ലേ പറയുന്നത്. കാരണം പുള്ളി ഡയറക്ടറോട് ആയതുകൊണ്ട് അത്രയ്ക്ക് ടെൻഷനായിരുന്നു. അപ്പം ചില കാര്യങ്ങൾ ഡിലേ ആകുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഒരു സാധനം അങ്ങോട്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് വിട്ടുകൂടെ അവരെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അറിയാതെ വരും. പെട്ടെന്ന് നമ്മൾ കൈ എടുത്തിട്ട് ഇത് നമുക്ക് പറഞ്ഞു ഓർക്കുമ്പോൾ ഞാൻ പയ്യെ നമ്മൾ നമ്മുടെ കാര്യം ചെയ്ത്, അതാണ് അത് വലിയൊരു അഡ്വൈസായിരുന്നു. ഷൈനി പറഞ്ഞതുപോലെ ദേഷ്യം സംഭവം പറഞ്ഞാൽ ഇനി രണ്ടും മൂന്നും കൊല്ലം നാലും കൊല്ലം കൂടുമ്പോഴാണ്, ഒരു വേൾഡ് കപ്പ് പോലെ നാല് കൊല്ലം കൂടുമ്പോഴേക്കും ഒരു പടം നടക്കും. അത് നമ്മൾ വിചാരിച്ച പോലെ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും വന്നു ചേരണമെന്നില്ല, നമ്മൾ ടോട്ടലി ഡിസ്പേർഡ് ആവും. പിന്നെ നമുക്ക് മറ്റു തരങ്ങളിലുള്ള ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലംസ് എല്ലാം നമ്മളെ ബാധിക്കുന്നത്. ഈ സിനിമയായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു വലിയ ടെൻഷൻ കിടക്കും. ശരിയാ, ഇപ്പം എന്ന് പറഞ്ഞ സംഭവം വെച്ചാൽ നമുക്ക് ഒരുവിധം കാര്യങ്ങൾ നമ്മൾ അത് വരുത്തി വെച്ച പ്രശ്നങ്ങൾ പോലും ഇത് ഇപ്പം തീർത്ത് പോകാൻ പറ്റുന്നുണ്ട്. നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആകുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇ എം ഐ അടയും, അല്ലെങ്കിൽ ഈ ആഴ്ച കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു ധൈര്യം നമുക്ക് വന്നിട്ടുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ സിനിമ നമ്മൾ ഉണ്ടാക്കിയെടുക്കില്ല, കഥ എഴുതി ഫുൾ സ്ക്രിപ്റ്റായി ആർട്ടിസ്റ്റിനോട് പറഞ്ഞ് അദ്ദേഹം ഓക്കെ ചെയ്തു, അത് കഴിഞ്ഞൊരു നിർമ്മാതാവ് വന്ന് ഈ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള ഒരു ചെലവ് ആരും കണക്കെടുക്കുകയില്ല. അതെ അതെ, അല്ല ജോണി പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ സിനിമ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവർ പുറമേ നിന്ന് നോക്കുമ്പോൾ ഗ്ലാമറിന്റെ ഒരു ലോകം, യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുള്ള പ്രയത്നം, ഇതിന്റെ പിന്നിലുള്ള വേദന, ഇതൊന്നും ആരും അറിയുന്നില്ല. ഇപ്പൊ വേറെ കാര്യമുണ്ട് ചേട്ടാ, നമ്മളിപ്പോ ഈ രണ്ടു കൊല്ലം ഇരുന്ന് എഴുതിയ സിനിമ ചിലപ്പോൾ നായകൻ ഇഷ്ടപ്പെട്ടില്ല, അത് ടോട്ടലി അവിടെ വെച്ചങ്ങ് പിന്നെ അറിയാലോ, ഒരു നായകൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആ സിനിമ വേറെ ആർക്കും ഇഷ്ടപ്പെടുകയില്ല. കാരണം ഇത് ഇൻഡസ്ട്രിയാണ്, അറിയും മുന്നോട്ട് അവിടെ ചെന്നിട്ട് അവര് വേണ്ടെന്ന് വെച്ചതാന്ന് പറയും, മുന്നോട്ട് പോലും. നമ്മൾ അവിടെ എത്രയും മുടക്കി 4-5 ലക്ഷം രൂപ മുടക്കായിക്കാണ് ഈ രണ്ടു കൊല്ലം ഇരുന്നത്. ശരിയാ, അതങ്ങ് മറക്കാന്നുള്ളത്, അതൊക്കെയാണ് നമുക്ക് ബാധ്യതകൾ ഉണ്ടായത്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, സിനിമയിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് സംവിധായകരും എഴുത്തുകാരുമാണ്. കാരണം അവരുടെ ഒരു സ്ട്രെയിനാണ് നമുക്കൊക്കെ. എനിക്ക് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള, നമ്മളിപ്പം പണ്ട് ഞാൻ സദ്യ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്, ഇപ്പൊ ഞാൻ സദ്യക്ക് പോയി കഴിച്ചിട്ട് പോരുന്ന ആളാണ്, അതാണ് വ്യത്യാസം. നമ്മളിത് ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞൊരു
ഓക്കെ, അപ്പോൾ ഷൈനി പറഞ്ഞു സംവിധായകൻ എന്ന നിലയിൽ കൂടുതൽ ടെൻഷൻ അനുഭവിച്ചിരുന്നു, ആക്ടറായപ്പോൾ കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയി എന്ന് ഷൈനി പറഞ്ഞു. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നും സംവിധാനം ചെയ്യുന്നില്ലേ എന്ന ചോദ്യം ഉയരാറുണ്ടോ, അതോ ആക്ടർ എന്ന നിലയിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ മതി, എന്താണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ്? ഒരുപാട് പേരോട് എന്താ പടം വരാത്ത, നിങ്ങളുടെ മാതിരി പടങ്ങൾ വരണമെന്നൊക്കെ പറയാറുണ്ട്. ആ പക്ഷെ അത് അപ്പം ഞാൻ ചവരോട് ചോദിക്കും, നിങ്ങളെങ്കിലും പോയി കാണുമോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഈ ഉത്സാഹിപ്പിക്കാൻ എല്ലാവരും ഉണ്ടാവും. സംവിധാനം എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് ഒരാൾ മറക്കാനും പോകുന്നില്ല, അത് ചെയ്യരുതെന്ന് ആഗ്രഹിക്കുകയില്ല, ചെയ്യണമെന്ന് മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളിപ്പോൾ ഒരു സംവിധാനത്തിന് പോയാൽ ഇവിടെ സംവിധാനം കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഞാൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴും ഈ ആളുകൾ ഈ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസരത്തിൽ അവരെ അധികം വളരെ സൂക്ഷിച്ച് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്ത് കൂടുതൽ അവരുടെ ഇഷ്ടം കൂട്ടുക എന്നുള്ളത് തന്നെയാണ് നല്ലത്. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, മേക്ക് ഹേ വൈൽ ദ സൺ ഷൈൻസ്, കാറ്റുള്ളപ്പോൾ തൂറ്റ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും അല്ലേ. ഇപ്പം നല്ല കാറ്റാണ്, അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ തൂറ്റിക്കൊണ്ടിരിക്കുക. അതെ, അത് കാറ്റ് മാറുന്നത് വരെ അങ്ങ് പോട്ടെ, പോകുന്നവരെ പോട്ടെ, ബാക്കി നമുക്ക് അപ്പം നമുക്ക് സംവിധാനം ആ കല വശമുണ്ടല്ലോ. പിന്നെ തീർച്ചയായിട്ടും. പിന്നെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി സംവിധാനം ചെയ്യുമ്പോൾ അതുവരെ ചെയ്തിരുന്ന 10 ചിത്രങ്ങളുടെ ഒരു പാറ്റേൺ, അതിലെല്ലാം വ്യത്യസ്തതയുണ്ട്. ഇപ്പോൾ മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അതേപോലെ തന്നെ താപ്പാന സൈക്കിൾ, സൈക്കിൾ സൈക്കിൾ വ്യത്യാസമുള്ള പടം, വിനീത് ശ്രീനിവാസനൊക്കെ അഭിനയിച്ച പടം, അതൊക്കെ വ്യത്യാസമുള്ള പടങ്ങളായിരുന്നു. തോപ്പിൽ ജോപ്പൻ വേറൊരു ജോണറായിരുന്നു. ഇനി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിൽ ഇപ്പോൾ അഭിനേതാവെന്ന നിലയിൽ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവരുടെയൊക്കെ തോട്ട്സും കൂടെ മനസ്സിൽ കയറി വരുമോ, അതോ ആ ജോണറിലുള്ള ചെയ്തുകൊണ്ടിരുന്ന ആ ജോണറിലായിരിക്കുമോ ചെയ്യുക? അല്ല, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, എൻ്റെ സംവിധായകനെ ഒരുപാട് മാറ്റിമറിക്കാൻ ഈ അഭിനയകാലം എനിക്ക് ഉപകരിക്കും. കാരണം ഒരുപാട് നമ്മളെ അമ്പരപ്പിക്കുന്ന പുതുമുഖ സംവിധായകരും മേക്കിംഗ് രീതികളും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, കൊള്ളാമല്ലോ ഈ പരിപാടി, കൊള്ളാമല്ലോ എന്ന് നമുക്ക് തോന്നിപ്പിച്ചിട്ടുണ്ട്. ചിലടത്ത് നമുക്ക് മുഷിപ്പും തോന്നിയിട്ടുണ്ട്, ഓക്കെ, ചിലടത്ത് നമുക്ക് തോന്നിയിട്ടുണ്ട് എന്താണ് ഇവർ എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് അവരുടെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ, അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അല്ലെ അവർ മനസ്സിലാക്കിയിട്ടുള്ള രീതിയിൽ അവർ പടം എടുക്കുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും തീർച്ചയായിട്ടും ജ്യോതിഷേട്ടൻ, എനിക്ക് തോന്നുന്നു ഞാൻ അടുത്തൊരു സിനിമ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ടൊരു ഫിലിം മേക്കർ ആവാൻ എനിക്ക് ഈ അഭിനയകാലം എന്നെ സഹായിക്കുമെന്ന് തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഒരുങ്ങിയാൽ മാത്രമേ ഇനി ചെയ്യുന്ന സിനിമ ഞാൻ ചെയ്യുള്ളൂ. കാരണം എല്ലാ തരത്തിലും, കാരണം ഇപ്പം മനസമാനത്തിനുള്ള വഴി സിനിമ അഭിനയം തരുന്നുണ്ട്. അപ്പം മനസമാനം ഒരുവിധം എല്ലാ പ്രശ്നങ്ങളൊക്കെ ഒന്നും ശാന്ത മനസ്സ് ശാന്തമായിട്ട് ഭയങ്കര നമുക്കങ്ങനെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ കൊതി വരും. അവരാഗ്രഹിക്കുന്ന ഒരു സിനിമ എടുക്കുന്നു, അന്ന് അത് അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളുകൾ, അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ ചെയ്യണം. ഓക്കെ, അപ്പോഴേ നമുക്കൊരു പൂർണ്ണമായും നമ്മളിൽ എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതുവരെ സംവിധാനം ചെയ്തിട്ടുള്ള ചിത്രങ്ങളെക്കാൾ വിഭിന്നമായിട്ടുള്ള ഒരു ചിത്രമായിരിക്കും ഇനി സംവിധാനം. രസിക്കുന്ന സിനിമ തന്നെയായിരിക്കും, ഓടുന്ന സിനിമ, രസിക്കുന്ന സിനിമ തന്നെയാണ്, എന്റർടൈനർ ആയിരിക്കും, പക്ഷേ വേറൊരു പാറ്റേൺ ആയിരിക്കും.